ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റിലും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സെയിലായിട്ട് ഏഡാക്കി എന്ന് പറയുമ്പോൾ അടിപൊളി ക്വാളിറ്റി ഉള്ള ലാബിൻ്റെ പപ്പികളും പിന്നെ അതുപോലെ തന്നെ പേഷ്യൻ ക്യാറ്റ്സ്, ചൗചോവിൻ്റെ പപ്പി, അസ്കിൻ്റെ പപ്പീസ് ഒക്കെ ഏഡാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ആയിട്ട് അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ലാബിൻ്റെ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള പപ്പികൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി വരുന്ന വിത്ത് കെ സി സർട്ടിഫിക്കറ്റ് വരുന്ന പപ്പികളാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. നമ്മുടെ ഈ ലാബിൻ്റെ പപ്പികൾക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ കിടക്കുന്ന സ്ഥലം എറണാകുളത്താണ്. കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് 36 ദിവസം ഏജ് വരുന്ന 9 പപ്പികളാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. അതിൽ 2 വൈറ്റ് മെയിൽ പപ്പികളും 4 ബ്ലാക്ക് കളറുള്ള മെയിൽ പപ്പികളും ഉണ്ട്. പിന്നെ ഉള്ള 3 പറയുമ്പോൾ ബ്ലാക്ക് ഫീമെയിൽസും ആണ്. അപ്പോൾ ടോട്ടലായിട്ട് 6 മെയിൽസും ഉണ്ട്, 3 ഫീമെയിൽസും ഉണ്ട്. അപ്പോൾ ലാബിനൊക്കെ നല്ല ക്വാളിറ്റി വരുന്ന മെയിൽസിനും ഫീമെയിൽസിനും ഒക്കെ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കിയാൽ മതി. ഈ പപ്പികളിലേക്ക് പേരൻസിൻ്റെ ഫോട്ടോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെഡ് സൈസും ബോൺ സൈസും ഒക്കെ വരുന്ന ഈ പപ്പികൾക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 17,000 രൂപയാണ്. അപ്പോൾ ലാബിൻ്റെ വിത്ത് കെ സി ഐ വരുന്ന ഈ പപ്പികളെ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങളുടെ അടുത്ത് ഇതുപോലെ തന്നെ പപ്പീസോ കിറ്റൻസോ അല്ലെങ്കിൽ അഡോപ്ഷൻ ആയിട്ടോ പെറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെയിലായിട്ട് പെറ്റ്സ് എല്ലാം ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് ഇതുപോലെ തന്നെ ഒരു വീഡിയോ അയക്കി ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ആയിട്ട് എത്തിയത് 2 ടെറിയർ ഡോഗ്സ് ആണ്. അപ്പോൾ 2 അഡൽറ്റ് ആയിട്ടുള്ള ഡോഗ്സ് ആണ് സെയിലായിട്ട് എത്തിയത്. ഇതിലൊന്ന് ഫീമെയിലും 1 മെയിലും ആണ്. അപ്പോൾ ഇതിൽ മെയിലിൻ്റെ പ്രായം 2 വർഷവും ഫീമെയിലിൻ്റെ പ്രായം 2.5 വർഷവുമായിട്ടുണ്ട്. അപ്പോൾ ടെറിയറിൻ്റെ അഡൽറ്റ് ഡോഗ്സിനൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. ഈ കാണുന്ന 2 ഡോഗ്സും അർജന്റ് സെയിലാണ്. അവരെ വീട്ടിലിപ്പോൾ നോക്കാനൊന്നും ആൾക്കാരില്ല. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ അവർ കൊടുക്കാനുള്ള റീസൺ. അപ്പോൾ ടെറിയറിൻ്റെ അഡൽറ്റ് ഡോഗ്സിനൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഡോഗിൻ്റെ റേറ്റും മറ്റു കാര്യങ്ങൾക്കായിട്ട് ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഡോഗ്സിന് വേണ്ടിയൊക്കെ കൂടൊക്കെ ഉണ്ടാക്കുമ്പോൾ വളരെ ഭംഗിയുള്ളതും അതുപോലെ തന്നെ വൃത്തിയുള്ളതുമായ ഒരു കൂട് അത്യാവശ്യമാണ്. അപ്പോൾ ഈ കാണുന്ന പ്ലാസ്റ്റിക് സ്ലാറ്റഡ് ഫ്ലോർ ഉപയോഗിച്ചിട്ട് കൂടുകൾ വളരെ വൃത്തിയുള്ളതും അതുപോലെ തന്നെ വളരെ വർഷങ്ങൾ ഈട് നിൽക്കുന്നതും ആക്കി മാറ്റാം. അപ്പോൾ മികച്ച ഗുണനിലവാരമുള്ള പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിക്കപ്പെടുന്നതാണ് ഈ സ്ലാറ്റുകൾ. അപ്പോൾ ഈ കാണുന്ന സ്ലാറ്റുകൾക്ക് ഏകദേശം 400 കിലോഗ്രാം വരെ ഭാരം താങ്ങുവാൻ പറ്റും. പിന്നെ ഇന്റർലോക്കിംഗ് ആയതിനാൽ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ നിരത്തുവാനും എടുത്ത് വൃത്തിയാക്കുവാനും സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ഡോഗിൻ്റെ കൂടെ എപ്പോഴും വൃത്തിയുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ വരുന്ന ഒട്ടുമിക്ക രോഗങ്ങളും തടയുവാനും ഇതുവഴി സാധിക്കും. അപ്പോൾ ഈ കാണുന്ന സ്ലാറ്റുകൾ കൂടിൻ്റെ വലിപ്പം അനുസരിച്ച് 3 വ്യത്യസ്ത വലിപ്പത്തിൽ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഓൾ കേരള ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്ന സ്ലാറ്റുകളെ കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരെ കോൺടാക്ട് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ജർമ്മൻ ഷെപ്പേർഡിൻ്റെ പപ്പികളാണ്. അപ്പോൾ ഇന്നത്തേക്ക് 34 ദിവസം ഏജ് വരുന്ന പപ്പികളാണ് ഇവരുടെ അടുത്ത് സെയിലായിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന GST പപ്പികളൊക്കെ വരുന്ന ലൊക്കേഷൻ ട്രിവാൻഡ്രത്താണ്. ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് അവർ 9,500 രൂപയാണ്. അപ്പോൾ ടോട്ടലായിട്ട് ഈ കാണുന്നതിലിപ്പോൾ 5 പപ്പീസ് ഉണ്ട്. അതിൽ 2 മെയിലും ബാക്കിയുള്ള 3 ഫീമെയിൽസും ആണ്. അപ്പോൾ ജർമ്മൻ ഷെപ്പേർഡിൻ്റെ മെയിൽസിനെയും ഫീമെയിൽസിനെയും ഒക്കെ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് 7 മാസത്തോളം ഏജ് വരുന്ന സ്പിറ്റ്സിൻ്റെ പപ്പികൾ സെയിലായിട്ട് എത്തിയിട്ടുണ്ട്. ഈ പപ്പീസിൻ്റെയൊക്കെ പേരൻസിൻ്റെ ഫോട്ടോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 7 മാസമായിട്ടുണ്ട് പ്രായം. ടോട്ടലായിട്ട് 3 അവരുടെ അടുത്ത് സെയിലായിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഒരു പപ്പിക്ക് 3,500 ആണ്. അപ്പോൾ റേറ്റ് എല്ലാം നെഗോഷ്യബിൾ ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇതിലിപ്പോൾ 2 മെയിൽസും ഉണ്ട്, ഒരു ഫീമെയിലും ഉണ്ട്. ഇത് 3 കിടക്കുന്ന സ്ഥലം എറണാകുളത്താണ്. കറക്റ്റ് സ്ഥലം നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ അല്ല. ആവശ്യക്കാരെ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് ഈ കാണുന്ന പോലെ തന്നെ നല്ല ഹെയർ ക്വാളിറ്റി ഒക്കെ വരുന്ന ഒരു പേർഷ്യൻ കാറ്റാണ് സെയിലായിട്ട് എത്തിയത്. അപ്പോൾ ഏകദേശം 7 മാസം ഏജ് ഉള്ള ഡോൾഫേസ് ആണ് ഈ കാണുന്നത്. ഒരു ഫീമെയിലാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് വരുന്ന ഒരു കാറ്റ് തന്നെയാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ടൗൺ ആണ് കറുത്ത സ്ഥലം. പിന്നെ വാക്സിനേഷനും എല്ലാ കാര്യങ്ങളും ഫുൾ കംപ്ലീറ്റ് ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 7 മാസം ഏജുള്ള ഒരു ഫീമെയിൽ ഡോൾഫേസിനെ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കിയാൽ മതി. പിന്നെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കാസർഗോഡ് നിന്ന്. അപ്പോൾ നല്ല അടിപൊളി ഒരു ഫീമെയിൽ കാറ്റ് തന്നെയാണ് സെയിലായിട്ട് എത്തിയത്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവരുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ മതി. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് അസ്കിൻ്റെ പപ്പി എത്തിയിട്ടുണ്ട്. ഏജ് 1.5 മാസത്തോളം ആയിട്ടുണ്ട് ഈ ഒരു പപ്പിക്ക്. അപ്പോൾ നമ്മൾ കാണുന്ന പോലെ തന്നെ ഈ ഒരു പപ്പി മാത്രമാണ് അവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. ബാക്കിയുള്ളൊക്കെ ഓൾറെഡി സെയിലായി പോയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളതെന്ന് പറയുമ്പോൾ ഒരു മെയിൽ ഡോഗ് ആണ്. ഈ ഡോഗിൻ്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം 2 ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും പോസിബിൾ ആണ്. റേറ്റ് വരുന്നത് 21,000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ അസ്കിൻ്റെ ഈ കാണുന്ന മെയിൽ പപ്പിക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. കമൻറ്റ് ബോക്സിൽ അവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്.
ടെക്സ്റ്റ് ചെയ്തപ്പോ സ്പിറ്റ്സിന്റെ ക്രോസ് പപ്പീസുകൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് പക്കയായിട്ടുള്ള സ്പിറ്റ്സ് അല്ല, ക്രോസ് പപ്പീസുകളാണ്. അപ്പൊ ഇതിലിപ്പോ ടോട്ടൽ ആയിട്ട് 4 പപ്പികളാണ് അവരുടെ അടുത്ത് സെയിൽ ആയിട്ടുള്ളത്. മെയിൽസും ഫീമെയിൽസും എല്ലാം തന്നെ ഉണ്ട്. 2 മെയിലുണ്ട്, 2 ഫീമെയിൽസും ഉണ്ട്. ഇന്നത്തേക്ക് 31 ദിവസമായിട്ടുണ്ട് ഈ 4 പപ്പികളുടെയും പ്രായം. അപ്പൊ നല്ല ഹെൽത്തി ആയിട്ട് വരുന്ന ഈ പപ്പികൾക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 2500 രൂപയാണ്. പപ്പീസിന്റെ ഒക്കെ മദറിനെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആ വൈറ്റ് കാണുന്നതാണ് മദർ ഡോഗ്, ഈ കാണുന്ന ബ്ലാക്ക് കളറിൽ വരുന്നതാണ് ഫാദർ. അപ്പൊ നമ്മുടെ 4 പപ്പികളും കിടക്കുന്ന സ്ഥലം എറണാകുളത്താണ്. അപ്പൊ പപ്പീസ് സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. അടുത്തായിട്ട് എത്തിയതും ഒരു ക്രോസ് പപ്പി തന്നെയാണ്. ഈ കാണുന്നതെന്ന് പറയുമ്പോൾ അസ്കി പ്ലസ് ഗോൾഡൻ റിട്രീവർ ആണ്. ഈ ഒരു പപ്പിയുടെ മദർ ഡോഗ് ആണ് അസ്കി വരുന്നത്, ഫാദർ ഗോൾഡൻ റിട്രീവർ ആണ്. ഫാദറിന് മദറിന് ഫോട്ടോസ് ഒക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തേക്ക് ഏകദേശം 50 ദിവസം ഏജ് വരുന്ന ഒരു ഫീമെയിൽ പപ്പിയാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. ട്രിവാൻഡ്രത്താണ് ഈ ഒരു പപ്പി കിടക്കുന്ന ലൊക്കേഷൻ, ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ലാന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ക്രോസ് പപ്പിയെ മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിന്റെ റേറ്റും മറ്റു കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ അവരൊന്ന് ബന്ധപ്പെട്ട് നോക്കിയാൽ മതി. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ആയിട്ടപ്പോൾ ഈ കാണുന്ന ചൗചോ പപ്പികൾ എത്തിയിട്ടുണ്ട്. വിത്ത് കെസി സർട്ടിഫിക്കറ്റ് വരുന്ന പപ്പികളാണ് സെയിലായിട്ട് ഇപ്പോൾ എത്തിയത്. നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ സെയിലായിട്ട് 3 പപ്പികൾ അവരുടെ അടുത്തുണ്ട്. 2 മെയിൽസും ഒരു ഫീമെയിലും ഉണ്ട്. പപ്പിക്ക് വരുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ വിത്ത് കെസി ആണെങ്കിൽ 48,000, വിത്തൗട്ട് കെസി ആണെങ്കിൽ 43,000. ട്രിവാൻഡ്രം ജില്ലയിലാണ് ഇത് 3 കിടക്കുന്ന സ്ഥലം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.